ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ലോങ് നൈറ്റ് ഫ്ലൈറ്റ് കഴിഞ്ഞിട്ടുള്ള ഗെറ്റ് അൺറെഡി വിത്ത് മീ കാണാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ ലൈനാഡ്, വാച്ച്, ഇയറിങ്സ്, നെയിം ടാഗ് ഇതൊക്കെ റിമൂവ് ചെയ്തു. ആൻഡ് ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫേസിലെ മേക്കപ്പ് റിമൂവ് ചെയ്യണം. ഫേസിലെ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു മൈസലർ വാട്ടറാണ് യൂസ് ചെയ്തത്. അതിനുശേഷം ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തു. ഇനി എനിക്ക് എൻ്റെ ബൺ റിമൂവ് ചെയ്യണം. ഇന്നലെ ഞാൻ ഈജിപ്തിലോട്ടേക്കാണ് ഫ്ലൈറ്റ് ചെയ്തത്. അപ്പം ഇങ്ങനെ ലോങ് 15 hours ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സുഖമാണ്. അതിനുശേഷം ഞാൻ എൻ്റെ ഫേസ് സിറം അപ്ലൈ ചെയ്തു, ലിപ് ബാം അപ്ലൈ ചെയ്തു. എനിക്ക് വേഗം കിടന്നുറങ്ങണം, കാരണം എഗെയിൻ ഇന്ന് രാത്രി ഫ്ലൈറ്റ് ഉണ്ട്, മിനിമം റെസ്റ്റ് ആണ്. നൈറ്റ് ഫ്ലൈറ്റ് കഴിഞ്ഞ് എത്തിയത് കാരണം നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ റൂമിലുണ്ടായ സ്നിക്കേഴ്സ് എടുത്ത് കഴിച്ചു, കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ.